Hare Rama, Hare Hare Rama, Hare Rama, Rama Hare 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 Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama. ഹരേ കൃഷ്ണ. സിസ്രാധ ഗോവിന്ദമന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാരതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശ്രാഗ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്താ രാധാ കാന്താ നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാത്സാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീ പ്രഭുപാദ് കി ജയ. ഗുരുരാജ് കി ജയ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം ചതുർസ്കന്ധം 22-ാം അധ്യായം ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസത് ആത്മതയാ വിഭാതി. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ. തന്നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപത്തി. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധി. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപത്യേ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ. തന്നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യുഢ കർമ്മ കലില പ്രകൃതിം പ്രപത്യേ. അപ്പൊ ഇതില് 3-ാമത്തെ ലൈനിൽ ഒരു ചെറിയ തെറ്റുണ്ട്.
പരിശുദ്ധ വിശുദ്ധ എന്നാണ് കേട്ടോ. ഇവിടെ വിബുദ്ധ എന്നാണുള്ളത്. ഭൂവല്ല, വിശുദ്ധ തത്വം. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. അതെല്ലാവരും ചൊല്ലുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വിശുദ്ധ എന്നുള്ളതാണ് അവിടെ വീഴുന്നത് കേട്ടോ. ബായല്ല, ഭൂവല്ല, ശു എന്നുള്ളതാണ് ശുദ്ധതത്വം എന്നുള്ളത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. യസ്മിന്നിദം സദാ വിഭാതി. മായാ വിവേക വിദുതി പ്രജിവാഹി ബുദ്ധി. തന്നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യുഢ കർമ്മ കലില പ്രകൃതി പ്രപത്തി. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധി. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യുഢ കർമ്മ കലില പ്രകൃതിം പ്രപത്തി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവി ദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദൂതി സൃജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവി ദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യുഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മയാ വിഭാതി. മായാ വിവേക വിദൂതി സൃജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം. പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി. മായാ വിവേക വിദൂതി സൃജിവാഹി ബുദ്ധിഃ. തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം.
प्रत्युड कर्म कलील प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। निर्मला माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मदया विभाति माया विवेक विदुति सृजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्यूढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। धनलक्ष्मी माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मदया विभाति माया विवेक विदुति सजीवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्यूढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। तंगमणि माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मतया विभाति माया विवेक विदुति सृजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्यूढ कर्म कलिला प्रकृतिं प्रपद्ये। हरे कृष्ण। हरे कृष्ण। अंबिका केशवी देवीदास माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मतया विभाति माया विवेक विधुति स्वजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्युढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। रेड्डी माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय यस्मिन्निदं सततात्मलतया विभाति माया विवेक विदुते ससृजिवाहि बुद्धिः तं नित्यमुक्ति परिशुद्ध विशुद्ध तत्त्वं प्रत्यूढ कर्म कलिलं प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिल कुमारी माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मदया विभाति माया विवेक विदुति सृजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्युढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। तानु प्रदीप माता जी जय गुरु। हरे हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मतया विभाति माया विवेक विदुति सृजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्युढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिववासना देवीदास माता जी जय गुरु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यस्मिन्निदं सदसद आत्मदया विभाति माया विवेक विदुति सजीवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्यूढ कर्म कलिला प्रकृति प्रपद्ये। हरे कृष्ण प्रभु जी। हरे कृष्ण। भारती अम्मा माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मदया विभाति माया विवेक विदुते सदिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्युढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्णा। हरे कृष्ण। भारती माता जी जय गुरु। हरे कृष्ण। हरे कृष्ण प्रभु। हरे कृष्ण। हरे ओम कृष्ण। नमो भगवते वासुदेवाय यस्मिन्निदं सदसदात्मतया विभाति माया विवेक विदुति सृजिवाहि बुद्धिः तं नित्यमुक्त परिशुद्ध विशुद्ध तत्त्वं प्रत्युढ कर्म कलिल प्रकृतिं प्रपद्ये। हरे कृष्ण प्रभु। हरे कृष्ण। हरे कृष्ण। वात्सलायम माता जी जय गुरु। हरे कृष्णा प्रभु जी।
ശ്രീകൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാവിവേക വിവിധുതി സൃജിവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രബധ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യുഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിഭൂതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി പഠിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതേ സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മായാതീത മംഗളതീത മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. സാവിത്രി ബ്രശ്രീദേവ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദൂതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യുഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ലക്ഷ്മി ഉഷാകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദൂതി സൃജിവാഹി ബുദ്ധേ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മായാതീത മംഗളതീത മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? അൺമ്യൂട്ട് ചെയ്തോളൂ. ഓക്കെ. വത്സല ഗോപാല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സജീവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിധുതി സജീവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസുന്ധരാജൻ മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസത് ആത്മദയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമാബായി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ യസ്മന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സജീവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സജീവാഹി ബുദ്ധി തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതി പ്രപാദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സൃജിവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിദുതി സജീവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മായാതീത മംഗള ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിന്നിദം സദസദാത്മതയാ വിഭാതി മായാ വിവേക വിധൂതി സജീവാഹി ബുദ്ധിഃ തം നിത്യമുക്ത പരിശുദ്ധ വിശുദ്ധ തത്വം പ്രത്യൂഢ കർമ്മ കലില പ്രകൃതിം പ്രപദ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം നോക്കാം. യസ്മിൻ ഏതിൽ ഇതം ഇത് സത് അസത് പരമോന്നതനായ ഭഗവാനും അദ്ദേഹത്തിന്റെ അനവധി ശക്തികളും ആത്മദയ അല്ല കാരണങ്ങളുടെയും ഫലത്തിന്റെയും മൂലമായിരിക്കുക വിഭാതി ആവിഷ്കൃതമാവുക മായ വ്യാമോഹം വിവേക വിദൂതി ഗാഠമായ പരിഗണനയാൽ സ്വതന്ത്രനാവുക സ്രജി കയറിന്മേൽ വാ അല്ലെങ്കിൽ അഹി സർപ്പം ബുദ്ധി ബുദ്ധി തം അദ്ദേഹത്തിനായി നിത്യ തീർച്ചയായും മുക്ത സ്വതന്ത്രനായ പരിശുദ്ധ മലിനപ്പെടാത്ത വിശുദ്ധ പവിത്രമായ തത്വം സത്യം പ്രത്യുട അതീന്ദ്രിയമായ കർമ്മ ഫലേച്ഛ കർമ്മങ്ങൾ കലില അവിശുദ്ധികൾ പ്രകൃതിയും ആത്മശക്തിയിൽ നിലകൊള്ളുന്ന പ്രപത്തിയെ സമർപ്പിക്കുക. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്.
പരമദിവ്യപുരുഷനായ ഭഗവാൻ സ്വയം ഈ ശരീരത്തിനുള്ളിൽ കാരണവും ഫലവുമായി ആവിഷ്കൃതനാകുന്നു. പക്ഷേ കയറിൽ സർപ്പത്തെ കാണുന്ന മിഥ്യാസങ്കല്പം ഇല്ലാതാക്കും വിധം നിശ്ചയദാർഢ്യത്താൽ മായാശക്തി അതീന്ദ്രീകരിക്കുന്ന ഒരുവനെ പരമാത്മാവ് ഭൗതിക സൃഷ്ടിക്ക് അതീന്ദ്രനും ശാശ്വതനുമായി പരിശുദ്ധമായ ആന്തരിക ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്രകാരം സർവ്വ ഭൗതിക മാലിന്യങ്ങൾക്കും അതീന്ദ്രനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് മാത്രമേ ഒരുവൻ സമർപ്പിതനാകാവൂ. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിയെ വ്യക്തിഗത ആത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഏകീഭാവം എന്ന മായാവാദ നിർണയത്തെ നിരാകരിക്കാൻ ഈ ശ്ലോകം പ്രത്യേകം പ്രസ്താവിച്ചിരിക്കുന്നു. ജീവസത്തെയും പരമാത്മാവും യാതൊരു വ്യത്യാസവുമില്ലാത്ത ഒന്ന് തന്നെയാണെന്ന് മായാവാദ നിർണയം. നിർവ്യക്തിഗത ബ്രഹ്മത്തിന് പുറത്ത് വേറിട്ടൊരു അസ്തിത്വമില്ലെന്നും ഉണ്ടെന്നത് ഒരു വൻ കയർ കണ്ടിട്ട് പാമ്പാണെന്ന് കരുതുന്നത് പോലെ കേവലം തോന്നലാണെന്നും മായാവാദികൾ വിളംബരം ചെയ്യുന്നു. കയർ പാമ്പ് വാദം പൊതുവെ മായാവാദി ചിന്തകരുടെ തത്വചിന്തകരുടെ സംഭാവനയാണ്. അതിനാൽ വിവർത്ത വാദത്തെ പ്രാതിനിധ്യം ചെയ്യുന്ന ഈ വാക്കുകളുടെ പ്രത്യേകം സൂചിപ്പിക്കുന്നു. വാസ്തവത്തിൽ പരമാത്മാവ് പരമദിവ്യപുരുഷനായ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ശാശ്വതമായ സ്വതന്ത്രനുമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ തന്നെയാണ്. വാസ്തവത്തിൽ പരമാത്മാവ് പരമദിവ്യപുരുഷനായ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ശാശ്വതമായി സ്വതന്ത്രമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമദിവ്യപുരുഷനായ ഭഗവാൻ വ്യക്തിഗത ആത്മാവിനോടൊപ്പം ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്നു. വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഒരേ വൃക്ഷത്തിലിരിക്കുന്ന സുഹൃത്തുക്കളായ രണ്ട് കിളികളോടാണ് അവയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. ഒരുമിച്ചിരിക്കുമ്പോഴും പരമാത്മാവ് മായാശക്തിക്ക് അതീതനാണ്. മായാശക്തിയെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി എന്നും ജീവസത്യയെ തടസ്സ ശക്തി അല്ലെങ്കിൽ പ്രാന്തീയ ശക്തി എന്നും വിളിക്കുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ പ്രാന്തീയ ശക്തി ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം മുതലായവയെയും ആത്മീയ ശക്തിയായ ജീവസത്വ പരമോന്നതനായ ഭഗവാന്റെ ബാഹ്യ ആന്തരിക ശക്തികൾ രണ്ടിനെയും പ്രതിനിധാനം ചെയ്യുന്നു. ശക്തികൾക്കും ശക്തർക്കും വ്യക്തിത്വമുണ്ടെങ്കിലും ബാഹ്യശക്തിയുടെ സ്വാധീനത്തോട് ആഭിമുഖ്യമുള്ള വ്യക്തിഗത ആത്മാവായ ജീവസത്ത പരമദിവ്യപുരുഷനായ ഭഗവാനും താനും ഒന്നു തന്നെയാണെന്ന് കരുതുന്നു. ഭഗവത്ഗീത ഈ ശ്ലോകത്തിലെ പ്രപത്യ എന്ന പദവും ഭഗവത്ഗീത 1866 സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്ന നിർണയത്തെ പരാമർശിക്കുന്നതിനാൽ വളരെ അർത്ഥവത്താണ്. മറ്റൊരു സ്ഥലത്ത് ഭഗവാൻ പറയുന്നു, ബഹുനാൻ ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപത്യതേ. ഭഗവത്ഗീത 7:19. ഈ പ്രപത്യതേ അല്ലെങ്കിൽ ശരണം വ്രജ വ്യക്തിഗത ആത്മാവ് പരമാത്മാവിന് ആത്മസമർപ്പണം ചെയ്യുന്നതിനെയാണ് പരാമർശിക്കുന്നത്. പരമദിവ്യപുരുഷനായ ഭഗവാൻ തന്റെ ഹൃദയത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അദ്ദേഹം തന്റെ മേലധികാരിയാണെന്ന് അദ്ദേഹത്തിന് സമർപ്പിതനാകുമ്പോൾ വ്യക്തിഗത ആത്മാവിന് മനസ്സിലാകും. ഭഗവാനും ഭൗതിക ആവിഷ്കാരവും ഒന്നും ഒരുപോലെയാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഭഗവാൻ എപ്പോഴും ഭൗതിക ആവിഷ്കാരത്തിന് അതീന്ദ്രനാണ്. വൈഷ്ണവ തത്വശാസ്ത്ര പ്രകാരം അദ്ദേഹം ഒരേ സമയം ഏകവും അനേകവുമാണ്. അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഒരാവിഷ്കാരമാണ് ഭൗതിക ശക്തി. ശക്തി ശക്തനിൽ നിന്നും അനന്യമാകയാൽ ഭഗവാനും വ്യക്തിഗതാത്മാവും ഒന്നു തന്നെയാണെന്ന് വരുന്നു. പക്ഷേ വ്യക്തിഗതാത്മാവ് വാസ്തവത്തിൽ ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിന് കീഴാകുന്നു. ഭഗവാൻ എല്ലായ്പ്പോഴും അതിന് അതീന്ദ്രിയവും. ഭഗവാൻ വ്യക്തിഗതാത്മാവിന് ഉപരിയിലല്ലാത്ത പക്ഷം വ്യക്തിഗതാത്മാവ് അദ്ദേഹത്തിന് സമർപ്പിതനാകുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. പ്രപത്യ എന്ന പദം ഭക്തിയുത സേവനത്തെയാണ് പരാമർശിക്കുന്നത്. ഭക്തിയുത സേവനരഹിതമായ വെറും കയറിന്റെയും പാമ്പിന്റെയും അഭ്യൂഹങ്ങളാൽ ഒരാൾക്ക് പരമസത്യത്തെ സമീപിക്കാൻ കഴിയില്ല. ആകയാൽ പരമസത്യത്തെ മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നതിന് ഭക്തിയുത സേവനത്തിന് ഗാഠചിന്തയെക്കാളും ഊഹാപോഹങ്ങളെക്കാളും വളരെ പ്രാധാന്യമുണ്ടെന്ന് ഊന്നി പറയുന്നു. പ്രഭുപാദ് കീ ജയ.
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവ ശ്രീ ചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിന്യ വിധാനം നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय, धर्मराज की जय, निताय गौर प्रेमानंदे हरे विभो. हरे कृष्ण. ഇന്നലെ നമ്മൾ എടുത്തിട്ടുള്ളത് പറയുന്നത് 37-ാം ശ്ലോകം. സനത് കുമാരൻ രാജാവിനെ ഉപദേശിച്ചു, ആകയാൽ എന്റെ പ്രിയപ്പെട്ട പൃഥുമഹാരാജാവെ, ചരാചരങ്ങളായ ഓരോ ശരീരത്തിനും വ്യക്തിഗത ആത്മാവിനോടൊപ്പം എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന പരമദൈവപുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. വ്യക്തിഗത ആത്മാവുകൾ സ്ഥൂലമായ ഭൗതിക ശരീരത്താലും പ്രാണവായുവും ബുദ്ധിയും കൊണ്ട് നിർമ്മിതമായ സൂക്ഷ്മ ശരീരത്താലും പൂർണ്ണമായും മൂടപ്പെട്ടിരിക്കുന്നു. സനത്കുമാരൻ പൃഥുമഹാരാജാവിനോട് നൽകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളാണ് അല്ലെ. എന്താ പറയുന്നത്? ഓരോരാളുടെയും ഹൃദയത്തില് ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നു അല്ലെ. ഭഗവത്ഗീതയിൽ പറയുന്നത് സർവസ്യ ജാഹം സന്നിവേശം, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. അതിൽ ഭാവത്തിൽ പറയുന്നു, ഈ മനുഷ്യജന്മം പണം സമ്പാദിക്കുന്നു ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടും അല്ല, അതിന് പ്രാധാന്യം നൽകാതെ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ മോക്ഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിൽ മോക്ഷത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ ഭക്തിയുത സേവനം അല്ലെ. ഒരു ഭക്തൻ മോക്ഷം പോലും ആഗ്രഹിക്കില്ലായിരുന്നു. വില്യമംഗല ഠാക്കൂർ പറയുന്നു, ഭക്തന്റെ മുന്നിൽ കൂപ്പ് കൈകളുമായിട്ട് മുക്തിദേവി പ്രണമിച്ചു നിൽക്കുന്നത്. നിങ്ങൾക്ക് മുക്തി നൽകാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഭക്തൻ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. നേരത്തെ പറഞ്ഞാൽ രൂപകസംഗം അന്യാഭിലാഷിത ശൂന്യം, അവിടെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയാണ് ഭക്തിയുടെ സേവനങ്ങൾ നിർവഹിക്കേണ്ടത്. പ്രഭാതരെ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്നുള്ള സങ്കല്പം ചിലയാള് കരുതുന്നു. എന്നാൽ അത് തെറ്റായിട്ടുള്ളതാണെന്ന് പറയുന്നു അല്ലെ. നമ്മൾ പഠിച്ചു, ഭഗവാന്റെ അംശമാണ് നമ്മൾ അല്ലെ, എല്ലാവരും, അല്ലാതെ ഭഗവാനല്ല അല്ലെ. ചില ആള് ഇതിനെ തത്വമസി എന്നതിനെ അവരുടെ ഇതില് വിശദീകരിക്കും. ഭഗവാൻ ഇല്ല, ഭഗവാൻ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ് ഭഗവാൻ എന്ന് പറയും അല്ല അല്ലെ. ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. ആത്മീയ സംസ്കാരത്തിൽ പുരോഗതി ആർജിക്കാൻ രണ്ടു മാർഗങ്ങളുണ്ട്. അവ്യക്തിഗതവാദികളായ തത്വജ്ഞരുടെ മാർഗവും ഭക്തിയുത സേവനം. അവ്യക്തിഗതവാദി അവനും പരമാത്മാവും അന്തിമമായി ഒന്ന് തന്നെയാണ് നിർണ്ണയിക്കുമ്പോൾ, ഭക്തൻ അഥവാ വ്യക്തിഗതവാദി നിരപേക്ഷ സത്യം അഥവാ പരമസത്യം പരമോന്നതനും സർവശക്തനുമായ മേലധികാരിയും ജീവസത്തകൾ അദ്ദേഹത്താൽ ഭരിക്കപ്പെടേണ്ടവരും അദ്ദേഹത്തെ സേവിക്കേണ്ടവരുമാണെന്ന് മനസ്സിലാക്കി പരമസത്യത്തെ സാക്ഷാത്കരിക്കും. അവ്യക്തിഗതവാദികൾ എന്താണ്? അവര്
പരമാത്മാവും ജീവാത്മാവും ഒന്ന് തന്നെയാണെന്ന് കരുതുന്നു. ഭക്തൻ എന്താണ്? നമ്മുടെയൊക്കെ യജമാനനാണ്, അല്ലെ? നമ്മുടെയൊക്കെ മേലധികാരിയാണ്, നമ്മളൊക്കെ ആ ഭഗവാന്റെ സേവകനാണ് എന്ന് മനസ്സിലാക്കുന്നു. വൈദിക ശാസ്ത്രങ്ങൾ പറയുന്നു തത്വമസി, അത് നീയാകുന്നു, സോഹം, അത് ഞാനാകുന്നു. ഈ മന്ത്രങ്ങൾ നിർവ്യക്തികവാദി ജീവസത്തെയും പരമാത്മനായ ഭഗവാനും ഏകമാണെന്ന അർത്ഥം സങ്കല്പിക്കുന്നു. പക്ഷെ പരമോന്നതനായ ഭഗവാനും നമ്മളും ഗുണപരമായി ഏകമാണെന്ന് സമർത്ഥിക്കുന്നതാണ് ഈ മന്ത്രങ്ങളെന്ന് ഭക്തർ വീക്ഷിക്കുന്നു. തത്വം അസി, അയം ആത്മബ്രഹ്മ, പരമോന്നതനായ ഭഗവാനും ജീവസത്തെയും ആത്മാവാകുന്നു. ഇത് ഗ്രഹിക്കുന്നതാണ് ആത്മസാക്ഷാത്കാരം. ആത്മജ്ഞാന സംസ്കരണത്തിലൂടെ പരമോന്നതനായ ഭഗവാനെയും അവനവനെയും മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ് മനുഷ്യരൂപത്തിലുള്ള ജീവിതം. ഒരുവൻ അവന്റെ വിലപ്പെട്ട ജീവിതം ധനസമ്പാദനത്തിനും ഇന്ദ്രിയപൂർണത്തിനും വേണ്ടി വെറുതെ നഷ്ടപ്പെടുത്തരുത്. അതിൽ പറയുന്നു, ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ളതാണ് ഈ വിലപ്പെട്ട മനുഷ്യജന്മം എന്ന് പറയുന്നത്. അത് വെറുതെ ധനസമ്പാദനത്തിനായിട്ടും ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടും വെറുതെ നഷ്ടപ്പെടുത്തരുത് എന്ന് പറയുന്നു. ഈ ശ്ലോകത്തിലെ ക്ഷേത്രവിത്ത് എന്ന വാക്കും വളരെ പ്രാധാന്യം പറയുന്നത് ഭഗവത്ഗീത 13:2 ഈ വാക്ക് ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇതി അഭിധീയതേ എന്ന് വിശദീകരിക്കുന്നു. ഈ ശരീരം കർമ്മങ്ങളുടെ മേഖല, ക്ഷേത്രം എന്നും ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ശരീരത്തിന് സ്ഥിതി ചെയ്യുന്ന വ്യക്തിഗതാത്മാവും പരമാത്മാവും ക്ഷേത്രവിത്ത് എന്ന് വിളിക്കും. പക്ഷെ ഈ രണ്ടു ക്ഷേത്രവിത്തുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. പരമാത്മാവും ക്ഷേത്രത്തെ അറിയുന്നവനുമായ ക്ഷേത്രവിത്ത് വ്യക്തിഗത ആത്മാവിനെ നയിക്കുന്നു. നാം പരമാത്മാവിന്റെ നിർദ്ദേശങ്ങൾ ശരിയായി സ്വീകരിക്കുന്ന വശം നമ്മുടെ ജീവിതം വിജയപ്രദമാകും. അല്ലെ? ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, അല്ലെ? ക്ഷേത്രം, ഈ ശരീരം, അല്ലെ? ക്ഷേത്രജ്ഞൻ, ക്ഷേത്രജ്ഞന്മാർ രണ്ടുണ്ട്. എന്താണ്? ജീവാത്മാവും മറ്റത് പരമാത്മാവും, അല്ലെ? ജീവാത്മാവിന് നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ, പരമാത്മാവിന് എല്ലാവരുടെ കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയാം. അദ്ദേഹം ഉള്ളിൽ നിന്നും പുറത്തു നിന്നും നമ്മളെ നയിക്കുന്നു. ഉള്ളിൽ നിന്നും ചൈത്യഗുരു അഥവാ ആധ്യാത്മിക ഗുരുവായി ഹൃദയത്തിനുള്ളിൽ നിന്ന് നിർദ്ദേശം നൽകുന്നു. ശരീരത്തിന് പുറത്ത് അദ്ദേഹം പരോക്ഷമായി സ്വയം ആധ്യാത്മിക ഗുരുവായി ആവിഷ്കരിച്ചും ജീവസത്യയെ സഹായിക്കുന്നു. ഭഗവാൻ രണ്ട് രീതികളിലും ജീവസത്യക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ജീവസത്യക്ക് അവന്റെ ഭൗതിക കർമ്മങ്ങൾ അവസാനിപ്പിച്ച് ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി വരാം. വ്യക്തിഗത ആത്മാവും പരമാത്മാവും ശരീരത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നിടത്തോളം ശരീരത്തിന് സദാപ്രകാശവും ശുദ്ധിയും ഉണ്ടായിരിക്കുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും വ്യക്തിഗത ആത്മാവിന്റെയും പരമാത്മാവിന്റെയും സാന്നിധ്യം ആർക്കും ഗോചരമാകും. പക്ഷെ വ്യക്തിഗത ആത്മാവും പരമാത്മാവും എപ്പോൾ സ്ഥൂല ശരീരത്തിന്റെ ഉടമസ്ഥത ഉപേക്ഷിക്കുന്നുവോ അപ്പോൾ അത് അഴുകി തുടങ്ങും. ആത്മീയമായി ഉന്നതി പ്രാപിച്ച ഒരു വ്യക്തിക്ക് ജീവനുള്ള ശരീരവും മൃതശരീരവും തമ്മിലുള്ള വ്യത്യാസം അപ്രകാരം മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ ഹൃദയത്തിലെയും പരമാത്മാവ്, അല്ലെ? ഭഗവാൻ, അല്ലെ? ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിൽ. അപ്പൊ അത് രണ്ടും ഇല്ലാതായി കഴിഞ്ഞാല് ആ ശരീരത്തിന് യാതൊരു പ്രാധാന്യവുമില്ല, അല്ലെ? അത് അഴുകി തുടങ്ങും എന്ന് പറയുന്നു. ശാസ്ത്രജ്ഞന്മാരൊക്കെ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു, അല്ലെ? വാർത്തകളിലൊക്കെ കാണാം ആത്മാവുണ്ട് എന്നുള്ള കാര്യം അവരെ അംഗീകരിക്കും, അല്ലെ? പല ശാസ്ത്രജ്ഞന്മാരും ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. എന്നാൽ ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഉണ്ട് എന്നുള്ള കാര്യം അവരെ അംഗീകരിക്കും, അല്ലെ? ആത്മാവ് ഇതിൽ നിന്ന്, ഈ ശരീരത്തിൽ നിന്നും ആത്മാവും പരമാത്മാവും പോയി കഴിഞ്ഞാൽ ഈ ശരീരത്തിന് യാതൊരു മൂല്യവുമില്ല എന്ന് പറയും. ഇത് അഴുകി തുടങ്ങും എന്ന് പറയും, അല്ലെ? എത്ര പ്രിയപ്പെട്ടവരായാലും ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് അല്പസമയം മാത്രമേ അവിടെ വെച്ച് നിൽക്കുള്ളൂ, അല്ലെ? എനിക്ക് പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താണ്? അത് അഴുകി തുടങ്ങും എന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ള ഉന്നതി പ്രാപിച്ച ഒരാൾക്ക് ജീവനുള്ള ശരീരവും മൃതശരീരവും തമ്മിലുള്ള വ്യത്യാസം അപ്രകാരം മനസ്സിലാക്കാൻ കഴിയും. സാമ്പത്തിക അഭിവൃദ്ധിയെയും ഇന്ദ്രിയ സംതൃപ്തി എന്നും പറയപ്പെടുന്നവയ്ക്ക് വേണ്ടി ഒരുവൻ തന്റെ ആയുസ് പാഴാക്കരുത്. പകരം അവൻ വ്യക്തിഗതാത്മാവിനും പരമാത്മാവിനെയും അവ തമ്മിലുള്ള ബന്ധവും മനസ്സിലാക്കുന്നതിന്
ആത്മജ്ഞാനം ഉപേക്ഷിക്കണം. ഈ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ഈ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് ഉള്ളിടത്തോളം മാത്രമേ മറ്റു നമ്മൾ നേടിയിട്ടുള്ള സമ്പത്തായാലും മറ്റുള്ള എല്ലാം തന്നെ നമ്മുടെ കുടുംബമായാലും എല്ലാം ഒരുമിച്ചുണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ അതിനല്ല, ആത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശം അല്ലെ. അതാണ്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ശാശ്വതമായിട്ട് നിലനിൽക്കുകയും ചെയ്യും അല്ലെ. ഒരുവൻ ആത്മാവിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സഹായിക്കുന്നു അല്ലെ. ഈ ഭൗതിക ലോകത്തിൽ എന്തൊക്കെ കൂടുതൽ അറ്റാച്ച്മെന്റ് ആയിട്ടുണ്ട് അതൊക്കെ ഇവിടെ വീണ്ടും തിരിച്ചു വരാനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ തന്നെ തളച്ചിടാനായിട്ടും പ്രേരിപ്പിക്കുന്നു. ഈ രീതിയിൽ ജ്ഞാനം വളർത്തുന്നതിലൂടെ ഒരുവനെ അവന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ മോക്ഷം സാധ്യതമാകും. ഒരുവൻ അവന്റെ ഭൗതിക ധർമ്മങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയെ എല്ലാം പരിപൂർണമായി നിരാകരിച്ചിട്ടാണെങ്കിൽ പോലും മോക്ഷത്തിന്റെ പാത സ്വീകരിക്കുന്ന പക്ഷം അവന് യാതൊരു വിധ നഷ്ടങ്ങളും സംഭവിക്കില്ല എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഒരു മോക്ഷത്തിന്റെ പാത സ്വീകരിക്കാതെ സാമ്പത്തിക പുരോഗതിക്കും ഇന്ദ്രിയ സംതൃപ്തിക്കും വേണ്ടിയുള്ള കർമ്മങ്ങൾ എത്ര ശ്രദ്ധാപൂർവ്വം അനുഷ്ഠിച്ചാലും അവയെല്ലാം ആത്യന്തികമായി നഷ്ടത്തിൽ കലാശിക്കും. ഒരാള് ഭക്തിയുടെ സേവനത്തിന്റെ പാത തെരഞ്ഞെടുത്തിട്ടാകുമ്പോൾ അതില് പരാജയപ്പെട്ടാൽ തന്നെ യാതൊന്നും സംഭവിക്കില്ല അല്ലെ. ഭഗവത്ഗീതയിൽ പറയുന്നു. മറ്റുള്ളവരൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, അത് എത്ര ശ്രദ്ധാപൂർവം അനുഷ്ഠിച്ചാലും അവയെല്ലാം ആത്യന്തികമായി നഷ്ടത്തിൽ കലാശിക്കും. ഇത് സംബന്ധിച്ച് വ്യാസദേവനോട് നാരദൻ നടത്തുന്ന ഒരു പ്രസ്താവന ഇവിടെ ചൂണ്ടിക്കാട്ടാൻ വളരെ ഉചിതമാകുന്നു. സ്വധർമ്മം ശരണാംബുജം ഹരി ഭജന്ന പതേതി എത്ര പാഭദ്രം അഭൂതമൂഷികിം കോ വാർത്താപ്തോ അഭജതാം സ്വധർമ്മദഃ സ്വധർമ്മം ശരണാംബുജം ഹരിർ ഭജന്ന ഭക്തോദ പതേതി എത്ര പാഭദ്രം അഭൂതമൂഷികിം കോ വാർത്താപ്തോ അഭജതാം സ്വധർമ്മദഃ. ഒരു വ്യക്തി വൈകാരികതയാലോ മറ്റെന്തെങ്കിലും കാരണത്താലോ ഭഗവാന്റെ പാദപങ്കജങ്ങളെ ശരണം പ്രാപിച്ചിട്ടും യഥാസമയം ജീവിതത്തിന്റെ പരമലക്ഷ്യം നേടുന്നതിന് പരാജിതനാവുകയോ പരിചയത്തിന്റെ അഭാവം മൂലം പതിതനാവുകയോ ചെയ്താൽ പോലും അവിടെ യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. പക്ഷെ ഒരു വ്യക്തി ഭക്തിയുടെ സേവനം സ്വീകരിക്കാത്ത അവന്റെ ഭൗതിക കർമ്മങ്ങൾ എത്ര ഭംഗിയായി നിർവഹിച്ചാലും അതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. ഭഗവത്ഗീത പറയുന്നത് അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യേ ത്രായതോ മഹതോ. ചെറിയ ചെറിയ ധർമ്മങ്ങൾ, ഭക്തിയുടെ സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത്. പ്രഭുപാദരടുത്ത് വ്യക്തി ചോദിക്കുകയുണ്ടായി, സ്വാമിജി, നിങ്ങള് ദൈവമുണ്ട്, ഭഗവാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. അവസാനം നിങ്ങൾക്ക് മനസ്സിലാകുന്നു ദൈവമില്ല എന്ന്. എന്നാൽ നിങ്ങൾ ഈ ചെയ്തതൊക്കെ നഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് യാതൊരു നഷ്ടവുമില്ലായിരുന്നു. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാം. നീ ഇപ്പോഴും ഭഗവാനില്ല, ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. നിന്റെ മരണസമയത്ത് നിനക്ക് തോന്നുന്നു ദൈവമുണ്ട്, ഭഗവാനുണ്ട്, നിനക്ക് എന്ത് ലാഭമാണ് ഉണ്ടാവുക? നിനക്ക് എന്താണ് നേട്ടം ഉണ്ടാവുക? നിനക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? അല്ലെ, ഒന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതകാലം മുഴുവൻ ഭഗവാനെ മറന്ന് ജീവിച്ചിട്ട് അവസാനം ഭഗവാനെ ഓർക്കാൻ എന്ന് വിചാരിച്ചാല് സാധിക്കില്ല അല്ലെ. പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് യാതൊരു നഷ്ടവുമില്ല. അഥവാ അങ്ങനെ ഇല്ല, എനിക്കറിയാം ശാസ്ത്രങ്ങളിലൂടെയും ആചാര്യന്മാരിലും ഗുരുക്കന്മാരിലൂടെ ഒക്കെ ഭഗവാനുണ്ട് അല്ലെ. അതുകൊണ്ട് ഞാൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ എനിക്ക് യാതൊരു നഷ്ടവുമില്ല. എന്നാൽ നീ ജീവിതകാലം മുഴുവൻ ഭഗവാനെ മറന്നിട്ട് അവസാന നിമിഷം നിനക്ക് ഭഗവാനുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ നിനക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയും. ഇതൊരിക്കലും ഒരു നഷ്ടമായിട്ട്
ഭവിക്കില്ല എന്ന് പറയും. മറ്റുള്ള പ്രവൃത്തികളൊക്കെ ഭഗവാനെ മറന്ന് മറ്റെന്ത് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചാലും അതുകൊണ്ട് ഒരു യാതൊരു പ്രയോജനവുമില്ല അല്ലെ. ഈ ശരീരം നശിക്കുന്നതിനോടെ അതൊക്കെ നശിക്കുന്നത്. എന്നാൽ നമ്മൾ എന്തൊക്കെ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് നമുക്ക് ഉപകരിക്കുന്നു ഭഗവാനെ തിരിച്ചു പോകാൻ. 38ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് പരമദൈവതൃഷ്ണനായ ഭഗവാൻ സ്വയം ഈ ശരീരത്തിൽ കാരണവും ഫലവുമായി ആവിഷ്കരിക്കുന്നു. പക്ഷെ കയറിൽ സർപ്പത്തെ കാണുന്ന മിഥ്യസങ്കല്പം ഇല്ലാതാക്കും ഇത് നിശ്ചയദാർഢ്യത്താൽ മായാശക്തി അതീന്ദ്രിയിരിക്കുന്ന ഒരുവിന് പരമാത്മാവ് ഭൗതിക സൃഷ്ടിക്ക് അതീന്ദ്രനും ശാശ്വതമായി പരിശുദ്ധനുമായ ആന്തരിക ശക്തിയിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കാൻ അപ്രകാരം സർവ്വഭൗതിക മാലിന്യങ്ങൾക്കും അതീന്ദ്രനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ മാത്രമേ ഒരുവൻ സമർപ്പിതനാകാവൂ. പ്രപത്യേ എന്ന വാക്ക് ഭഗവാന് സമർപ്പിതനാവുക, ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് അല്ലെ. പ്രഭാതരിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു. ആ പ്രപത്യേ എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയില് പഠിച്ചല്ലേ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം പ്രജ എന്ന് പറയും. അതുപോലെ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നത് ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാൻ പ്രപത്യത്തെ. അതുപോലത്തെ ഒരു പദമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രപത്യ എന്നുള്ളത് ഭഗവാനെ സമർപ്പിതനാവുക എന്നുള്ള കാര്യം. ഇവിടെ പാമ്പിന്റെയും കയറിന്റെയും ഉദാഹരണം പറഞ്ഞു. എന്താണ്, കയറ് കണ്ടിട്ടാകുമ്പം അത് പാമ്പാണ് എന്ന് ധരിച്ചിട്ട് ആ കയറിനെ തെറ്റായിട്ട് പാമ്പായിട്ട് കരുതുന്നു. അതുപോലെയാണ് മായാവാദികള് പറയുന്നത് എന്നാ പറയുന്നത്. വ്യക്തിഗത ആത്മാവും പരമാത്മാവും തമ്മിൽ വ്യത്യസ്തമില്ലാത്ത ഏകീഭാവം എന്ന മായാവാദ നിർണയത്തെ നിരാകരിക്കാൻ ഈ ശ്ലോകം പ്രത്യേകം സ്ഥാപിച്ചിരിക്കുന്നു. ജീവസ്ഥയും പരമാത്മാവും യാതൊരു വ്യത്യാസവും ഇല്ലാതെ ഒന്ന് തന്നെയാണെന്നാണ് മായാവാദ നിർണയം. നിർവ്യക്തിക ബ്രഹ്മത്തിന് പുറത്ത് വേറിട്ടൊരു അസ്തിത്വമില്ലെന്നും ഉണ്ടെന്നത് ഒരു വൻ കയർ കണ്ടിട്ട് പാമ്പാണെന്ന് കരുതുന്നത് പോലെ കേവലം തോന്നലാണെന്നും മായാവാദികൾ വിളംബരം ചെയ്തു. കയർ പാമ്പുവാദം പൊതുവെ മായാവാദി തത്വചിന്തകരുടെ സംഭാവനയാണ്. അതിനാൽ വിവർത്തവാദത്തെ പ്രാതിനിധ്യം ചെയ്യുന്ന ഈ വാക്കുകൾ ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കുന്നു. വാസ്തവത്തിൽ പരമാത്മാവ് പരമദൈവതുഷ്ണനായ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ശാശ്വതമായ സ്വതന്ത്രമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമദൈവതുഷ്ണനായ ഭഗവാൻ വ്യക്തിഗത ആത്മാവിനൊപ്പം ഈ ശരീരത്തിൽ വസിക്കുന്നു അല്ലെ. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ അല്ല അല്ലെ. പരമാത്മാവിന്റെ ഭാഗമാണ് ജീവാത്മാവ്. ഇതിനെ ഭഗവത്ഗീതയിൽ നമ്മൾ നേരത്തെ ഉദാഹരണം പഠിച്ചു അല്ലെ. ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികൾ കിളികളായിട്ട് പറഞ്ഞു അല്ലെ. ഒന്ന് ഒരു പക്ഷി അതിന്റെ ഫലം ആസ്വദിക്കുന്നു അല്ലെ, ഒന്ന് അതിനെ സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവ് എല്ലാറ്റിനും സാക്ഷിയായിട്ട് അല്ലെ, ജീവാത്മാവ് ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. സുഹൃത്തുക്കളായ രണ്ട് കിളികളാണ് അവയെ താരതമ്യം ചെയ്ത് ഒരുമിച്ചിരിക്കുമ്പോഴും പരമാത്മാവ് മായാശക്തിക്ക് അതീതനാണ്. മായാശക്തിയെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തിയെ എന്നും ദിവസത്തെ തടസ്സ ശക്തി അല്ലെങ്കിൽ പ്രാന്തീയ ശക്തി എന്നും വിളിക്കുന്നു. നമ്മളൊക്കെ എന്താ പറയുക, ജീവാത്മാക്കളൊക്കെ എന്താണ് ദിവസത്തെ തടസ്സ ശക്തി എന്നത്. ഭഗവാന്റെ തന്നെ മായാശക്തിയാണ് ബഹിരംഗ ശക്തി. മറ്റൊരു ശക്തിയാണ് അന്തരംഗ ശക്തി അല്ലെ. ഇവിടെ പരമാത്മാവ് എന്ന് പറയുന്നത് അന്തരംഗ ശക്തിയാണ് അല്ലെ. അപ്പൊ ഈ ജീവസത്തയ്ക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം. തടസ്സ ശക്തി ആ മിഡിലാണുള്ളത് അല്ലെ. പുറത്തേക്ക് വേണമെങ്കിൽ പോകാം. ബഹിരംഗ ശക്തി ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്തിനായിട്ട് അതിലേക്ക് പോവാം. ഭഗവാനെ മറന്നുകൊണ്ട് അല്ല, ഭഗവാന്റെ അടുത്തേക്കായിട്ടാകും അന്തരംഗ ശക്തിയിലേക്കും പോവാം. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചുള്ള ഒരു പ്രാന്തീയ ശക്തി ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം മുതലായവയും ആത്മീയ ശക്തിയായ ജീവസത്ത പരമോന്നതനായ ഭഗവാന്റെ ബാഹ്യ ആന്തരിക ശക്തികൾ രണ്ടിനെയും പ്രതിദാനം ചെയ്യും. ശക്തികൾക്കും ശക്തർക്കും വ്യക്തിത്വമുണ്ടെങ്കിലും ബാഹ്യശക്തിയുടെ സ്വാധീനത്തോട് ആത്മാവുള്ള വ്യക്തിഗത ആത്മാവായ ജീവസത്ത പരമദൈവതുഷ്ണനായ ഭഗവാൻ താനും ഒന്ന് തന്നെയാണ് എന്ന് കരുതുന്നു. ഭഗവാന്റെ ബാഹ്യശക്തിയിൽ ആകർഷണമായതുകൊണ്ട് അതിന്റെ സ്വാധീനത്തിലാണ് ജീവസത്തയും ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് കരുതുന്നത്.
പരമദൈവത്വം പുരുഷനായ ഭഗവാൻ തന്റെ ഹൃദയത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അദ്ദേഹം തന്റെ മേലധികാരിയാണെന്ന് അദ്ദേഹത്തിന് സമർപ്പിതനാകും. വ്യക്തിഗത ആത്മാവിന് മനസ്സിലാവും ഭഗവാനും ഭൗതികാവിഷ്കാരവും ഒന്നുപോലെയാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഭഗവാൻ എപ്പോഴും ഭൗതികാവിഷ്കാരത്തിന് അതീന്ദ്രനാണ്. വൈഷ്ണവ തത്വശാസ്ത്രപ്രകാരം അദ്ദേഹം ഒരേ സമയം ഏകവും അനേകവുമാണ്. അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഒരു ആവിഷ്കാരമാണ് ഭൗതിക ശക്തി. ശക്തിയിൽ നിന്നും അനന്യമാകയാൽ ഭഗവാനും വ്യക്തിഗതാത്മാവ് ഒന്ന് തന്നെയാണെന്ന് വരുന്നു. പക്ഷെ വ്യക്തിഗതാത്മാവ് വാസ്തവത്തിൽ ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിൽ കീഴിൽ ഭഗവാൻ എല്ലായ്പ്പോഴും അതിന് അതീന്ദ്രനും. ഭഗവാൻ വ്യക്തിഗതാത്മാവിന് ഉപരിയിലല്ലാത്ത പക്ഷെ വ്യക്തിഗതാത്മാവ് അദ്ദേഹത്തിന് സമർപ്പിതനാകുന്ന പ്രശ്നമേ ഇല്ല. പ്രപത്തി എന്ന പദം ഭക്തിയുത സേവനത്തെയാണ് പരാമർശം. ഭക്തിയുത സേവനരഹിതമായ വെറും കയറിന്റെയും പാമ്പിന്റെയും അഭ്യൂഹങ്ങളാൽ ഒരാൾക്ക് പരമസത്യത്തെ സമീപിക്കാൻ കഴിയില്ല. ആകയാൽ പരമസത്യത്തെ മനസ്സിലാക്കുന്നത് ഭക്തിയുത സേവനത്തിന് ഗാഠചിന്തകളെക്കാളും ഊഹാപോഹങ്ങളെക്കാളും വളരെ പ്രാധാന്യമുണ്ടെന്ന് മുന്നിൽ പറയും. അല്ലെ, ഊഹാപോഹങ്ങൾ നടത്തുന്നത് അവര് അജ്ഞതയിലാണുള്ളത് മായാവതികൾ. അതുകൊണ്ടാണ് അവര് കയറ് കണ്ടിട്ട് അത് പാമ്പാണെന്ന് പറയുന്നത് പോലെ അല്ലെ. അല്ല, ഒരു യഥാർത്ഥ ജ്ഞാനം ലഭിച്ചവർക്കറിയാം ജീവാത്മാവ് പരമാത്മാവിന്റെ ഘടകമാണ് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നു മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനൈ. ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും എന്റെ അംശമാണ് അല്ലെ. അപ്പൊ ഒരിക്കലും ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല, രണ്ടും രണ്ട് തന്നെയാണ് അല്ലെ. ധാരാളം ഉദാഹരണങ്ങളിലൂടെ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ നമുക്ക് വിവരിച്ചിട്ടുണ്ട് അല്ലെ. അചിന്ത്യ ഭേദ അഭേദത്വം അല്ലെ. ഗുണത്തില് ഒന്നാണ് അല്ലെ, എന്നാൽ അളവില് വ്യത്യാസം. ക്വാളിറ്റിയിൽ ഒന്നാണ്, എന്നാൽ ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട് എന്നുള്ളത് പറഞ്ഞു അല്ലെ. തീയും തീപ്പൊരിയും അതുപോലെ സമുദ്രത്തിലെ ജലം അല്ലെ, എല്ലാം ഗുണത്തിൽ ഒരുപോലെയാണ്, എന്നാല് അതില് അളവില് വ്യത്യാസം. നമ്മൾ അണുവാണ്, ജീവാത്മ ഭഗവാൻ ദീപുവാണ്. സുരേന്ദ്രായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ മഹാരാജ്. ഹരേ കൃഷ്ണ. വംശകൽപതരുവശ കൃപാ സിന്ധുഭ്യവശ പതിദാനം ഭാവനഭ്യ വൈഷ്ണവ ഗുരു വൈഷ്ണവ ശ്രീ പ്രഭുപാദ് ജയ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുടെ കൈവെക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചു കൊടുക്കാം. ബുധനാഴ്ചയാണ് ഏകാദശി. ഇരുപത്തി ബുധനാഴ്ചയാണ് ഏകാദശി കേട്ടോ. പാപമോചിനി ഏകാദശി 6:30 മുതൽ 10:34 വരെ ബ്രേക്ക് ഉണ്ടായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചു കൊടുക്കാം. നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.